അസ്സലാമലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുമ ബ്രേക്കിട്ട പോലെ നിർത്താനും അതുപോലെ വരാതിരിക്കാനുമുള്ള 3 തരത്തിലുള്ള ടിപ്സുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ ലഭിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കണം കേട്ടോ. എല്ലാവരുടെയും അടുക്കളയിൽ കുരുമുളക് തീർച്ചയായിട്ടും കിട്ടും. ഒരു 4-5 മണി കുരുമുളക് കൊണ്ട് നമുക്ക് ചുമ നിർത്താവുന്നതേ ഉള്ളൂ. ഒരു 4-5 മണി കുരുമുളക് വായിലിട്ട് ചവയ്ക്കുക. അതിൻ്റെ കൂടെ അല്പം ഉപ്പ്, ഈ ഉപ്പും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടാൽ ചുമ അവിടെ പിടിച്ചതുപോലെ അവിടെ നിൽക്കും. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ട്രൈ ചെയ്യുന്നതാണ്. ചുമ പിന്നെ ചിലർക്ക് വരില്ല, ചിലർക്കത് നന്നായിട്ട് കുറഞ്ഞതായിട്ടാണ് നമുക്കിവിടെ അനുഭവം ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, ഈ കുരുമുളക് അത്രയും യൂസ്ഫുള്ളാണ് കേട്ടോ. എപ്പോഴും കുറച്ച് കുരുമുളക് മണി എപ്പോഴും കരുതിയിരിക്കുക. ഒരു ചുമ വന്നാൽ ഇത് അങ്ങോട്ട് വായിലിട്ട് ചവയ്ക്കുക. കുരുമുളക് ഇല്ലാത്തവർക്ക് പൊടി കിട്ടും. കുരുമുളകിൻ്റെ പൊടി, ഒരു നുള്ളു പൊടിയും ഒരു ടീസ്പൂൺ തേനിൽ ചാലിച്ചിട്ട് കുരുമുളക് പൊടി സേവിച്ചാൽ പറഞ്ഞാൽ ഉള്ളിലേക്ക് കഴിച്ചാൽ തീർച്ചയായിട്ടും ഒരളവ് വരെ നമുക്ക് ചുമയെ പിടിച്ച് നിർത്താൻ പറ്റും. രാത്രിയൊക്കെ വല്ലാതെ ചുമച്ച് വശമാവും. അതിൽ നിന്നുള്ള ഒരു രക്ഷയാണ് ഈ മരുന്ന്. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യട്ടോ. 1/2 ടീസ്പൂൺ തേനിൽ അല്പം ചേർത്ത് മക്കൾക്കും കൊടുക്കുക. 2 വയസ്സിന് താഴെയുള്ളവർക്ക് കൊടുക്കരുത്. കാരണം ചിലപ്പോൾ അവർക്ക് ലങ്സിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. കുറച്ച് അറിവൊക്കെ വന്ന മക്കൾക്ക് തീർച്ചയായിട്ടും ഇത് കൊടുക്കാവുന്നതാണ്. ഒരു ദോഷവും ഇല്ല. ഇത് വലിയവർക്ക് ഒരു പ്രശ്നമില്ലാതെ കഴിക്കാം. ഓക്കെ, പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ തുളസി കരിന്തുളസിയാണ് വേണ്ടത്, അല്ലെങ്കിൽ കൃഷ്ണ തുളസി. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചി കഷ്ണം ഇല്ലെങ്കിൽ ചുക്ക് പൊടി എടുക്കുക കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ ചുക്ക് പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം നിങ്ങൾക്ക്. നമ്മൾ ഇഞ്ചി ഈ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം രണ്ടും കഴുകിയെടുക്കുക കേട്ടോ. അതിന് ശേഷം ഇഞ്ചി നന്നായിട്ടൊന്ന് ചതയ്ക്കുക. ചതച്ചതിന് ശേഷം ഒരു 1/2 ഗ്ലാസ് വെള്ളം സ്റ്റൗവ്മേൽ വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിക്കണം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇഞ്ചി ചതച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നൊന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് തുളസിയുടെ ഇല ഇട്ടിട്ട് മൂടി വെക്കുക. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്തിട്ടൊരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കത് പാർന്ന് അരിക്കണമെങ്കിൽ ഒരു അരിപ്പ വെച്ച് ഇതൊന്ന് അരിച്ചെടുത്തിട്ട് ആ വെള്ളം, തുളസിയുടെയും ഇഞ്ചിയുടെയും വെള്ളം മാത്രമായിട്ടോ അല്ലെങ്കിൽ അതിലേക്ക് അല്പം കുരുമുളക് പൊടിയും തേനും ചേർത്തിട്ടോ കുടിക്കാവുന്നതേ ഉള്ളൂ. കുടിച്ചാൽ പെട്ടെന്ന് തന്നെ കഫക്കെട്ടൊക്കെ നന്നായിട്ട് കുറയും. ഇത് ചെറിയ കുട്ടികൾക്കും കൊടുക്കാം, പക്ഷേ 2 വയസ്സിന് താഴെയുള്ളവർക്ക് പാടില്ല. ഓക്കെ, അപ്പോൾ വലിയവർക്കൊക്കെ നല്ല ഫലപ്രദമായ 3 മരുന്നുകളാണ് നമ്മളിന്ന് ചെയ്തത്. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻസായും ലൈക്സായും അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യും, അത് ഉറപ്പാണ്. അത്രയും നല്ല ഈസിയായ 3 ടിപ്സാണ് നമ്മളിന്ന് ഇവിടെ കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും. അസ്സലാമലൈക്കും, നമസ്കാരം, ബായ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.